ഫുൾ വെള്ളം വണ്ടി മൊത്തം വെള്ളത്തിനടിയിലായിരുന്നു. എന്റെ മുട്ടിന്റെ അവിടെ വരെ വെള്ളം ഉണ്ട് ഇപ്പൊ. ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കാണിക്കാം. ഭയങ്കര മഴയാ. മഴ വീട് കാണുന്നത് പിന്നെ മറ്റേ ഈ കച്ചട ഡെപ്പൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഒഴുകി നടക്കുവോ. എണീറ്റോ? ഹലോ വണ്ടി ചാട്ടി വണ്ടി വരുമ്പോൾ നമ്മൾ ദേഹത്തില്ലെങ്കിൽ എന്നിട്ട് വിളിക്കാം. ഫോൺ അടിച്ച് കയറ്റും നമ്മളെ. കച്ചണ്ടാകുമ്പോ എൻ്റെ ആള് യൂട്യൂബ് ചെയ്തത് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്നുണ്ട്. अच्छा बस सामने നടന്നിട്ട് നമ്മളൊന്നും അറിഞ്ഞിരുന്നാലും മഴ പെയ്യട്ടെ. आपका मामले का दोषी है।